KSFE 1,00,000 കോടി ബിസിനസ് ടേൺ ഓവർ നേടിയതിന്റെയും 56-ാം പിറന്നാൾ ആഘോഷത്തിന്റെയും ഭാഗമായി KSFE ശ്രീകണ്ഠപുരം ശാഖയിൽ കസ്റ്റമർ മീറ്റ് നടത്തി. ശാഖാ മാനേജർ ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. KSFE ഹെഡ് ഓഫീസിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജർ KK രവി അധ്യക്ഷത വഹിച്ചു. KSFE ഡയറക്ടർ അഡ്വക്കേറ്റ് MC രാഘവൻ ഉദ്ഘാടനം ചെയ്തു. KSFE കണ്ണൂർ റീജിയണൽ ഓഫീസിലെ ചീഫ് മാനേജർ ചന്ദ്രകുമാർ M മുഖ്യപ്രഭാഷണം നടത്തി. ബെന്നി മാത്യു, ശോഭന PV, ശ്രീകണ്ഠപുരം ട്രഷറി ഓഫീസർ T രാംദാസ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച KSFE ഇടപാടുകാരെ ചടങ്ങിൽ ആദരിച്ചു. ഇടപാടുകാർക്കിടയിൽ സർപ്രൈസ് ഗിഫ്റ്റ് നറുക്കെടുപ്പ് ഉണ്ടായി. തുടർന്ന് ഇടപാടുകാർ അവരുടെ ആശയങ്ങൾ പങ്കുവച്ചു. ചടങ്ങിൽ KSFE ശ്രീകണ്ഠപുരം ശാഖയിലെ അസിസ്റ്റന്റ് മാനേജർ ബിന്ദു ജിയോ നന്ദി പ്രകാശിപ്പിച്ചു.